എല്ലാവർക്കും ആസ്റ്റർ ഗെയിമിംഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി. കാരണമല്ല കുറച്ച് നമുക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളില്ലേ, അപ്പോൾ അത് എനിക്ക് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ OB23 അപ്ഡേറ്റ് ഇനി വരാൻ പോണ കാര്യങ്ങൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ ഒരുവിധം കിട്ടി. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽസ് കിട്ടി. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് വരാൻ പോണ പെറ്റ് ക്യാരക്ടർ കൂടാതെ അടുത്ത ലോബി കൂടാതെ കുറേ കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ മൂവിയിലോട്ട് പോവാം. ഹലോ ഗൈസ്, എല്ലാവർക്കും ആശ്രയിക്കാം. അപ്പോൾ ഗൈസ് ഇതാണ് നമുക്ക് അടിപൊളിയായിട്ടുള്ള അപ്ഡേറ്റ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ പുതിയ ക്യാരക്ടർ. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം ഗൈസ്. ഗൈസ് അപ്പോൾ ഗൈസ് ഒരു അടിപൊളി ഇമോട്ട് നമുക്ക് വരാൻ പോകുന്നതാണ് ഗൈസ്. ഇതാണ് ഗൈസ് അടിപൊളി ഒരു ഇമോട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ 100% ഉറപ്പൊന്നും തരണില്ല. എന്തായാലും ഞാൻ ഒരു 80% ഉറപ്പ് തരണം ഈ ഇമോട്ട് വരുമെന്ന്. ഒരു അടിപൊളി കിടുക്കാച്ചായിട്ടുള്ള ഇമോട്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കൂട്ടറൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഇമോട്ടാണ്. ഓക്കെ, കിഡിലനായിട്ടുള്ള ഇമോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വൈസ് ഇതാണ് അടുത്തതായിട്ട് നമുക്ക് വരാൻ പോണ പെറ്റ്. അടിപൊളിയായിട്ടുള്ള ഒരു പെറ്റാണ്, കിഡിലൻ പെറ്റാണ്. അതിൻ്റെ സ്കിന്നാണ് ഫസ്റ്റ് കിടക്കുന്നത് പൊളിയായിട്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇമോട്ടാണ് വൈസ് ഇത്. അടിപൊളിയായിട്ടുള്ള ഇമോട്ടാണ്, ഒരു ക്ലാപ്പ് അടിക്കുന്ന രീതിയിലുള്ള ഇമോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു യോഗയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഇമോട്ട്. അപ്പോൾ സെറ്റായിട്ടുള്ള ഇമോട്ടൊക്കെയാണിത്. ഇതാണ് നമ്മളെ പെറ്റ് രണ്ടാമത് വരാൻ പോണ. ഓക്കെ ഗൈസ്, ഇതിൻ്റെ എബിലിറ്റി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ എബിലിറ്റി എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, നമ്മളിപ്പോൾ ഒരു ഗ്ലൂ വാൾ 2-3 ഗ്ലൂ വാളുണ്ട്. അപ്പോൾ അതൊക്കെ ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് ഈ പെറ്റാണെങ്കിൽ ഒരു അധികം അതിൻ്റെ ഓരോ സെക്കൻഡ് ഉണ്ട്, ആ സെക്കൻഡ് വരെ നമുക്ക് ഒരു ഗ്ലൂ വാൾ അധികമായിട്ട് തരും. അപ്പോൾ ഈ സ്ക്രീനിൽ കാണാൻ കഴിയും. അതായിരുന്നു നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു സ്കിന്ന്. അപ്പോൾ ഏത് സ്കിന്നാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് അപ്കമ്മിങ് ആയിട്ടുള്ള ക്യാരക്ടർ ലൂക്കാസ്. ലൂക്കാറ്റ അങ്ങനെയായിട്ടൊന്ന് പേര്. അപ്പോൾ ഇതിൽ എഴുതിയൊക്കെ എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ലൂക്കാസ് എന്ന സംഭവം പേര്. മച്ചാൻ്റെ എബിലിറ്റി സ്കില്ലൊക്കെ ഒന്ന് നോക്കുക. പുള്ളി എന്ന് വെച്ചാൽ പുള്ളി വേറെ ലെവലെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മളെ ബണ്ടിൽ കിഡുമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ഫയറിൽ എലൈറ്റ് ഹയാട്ടോയും കൂടെ വരാൻ പോവുകയാണ്. കുറച്ച് മിഷൻസ് കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ ഒന്ന് അടിപൊളിയാക്കാൻ പറ്റും ഗൈസ്. ഇതിൻ്റെ ഹെയറൊക്കെ നിങ്ങൾ കണ്ടു ഗൈസ്, വേറെ ലെവൽ ഹെയറാണ് ഗൈസ്. വേറെ ലെവൽ എന്ന് വെച്ചാൽ ലെവൽ ഹെയർ. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഏത് ഹൈയായിട്ടോ ഒരു ബണ്ടിലാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയാം. അപ്പോൾ ഗൈസ് ഇതാണ് നമുക്ക് അടുത്തതായിട്ട് വരാൻ പോണ ലോബി എന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ലോബിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു അടിപൊളിയായിട്ട് കിടുക്കാച്ചായിട്ടുള്ള ലോബിയാണ് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഓക്കെ ഗൈസ്, നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളെ വീഡിയോ ഒക്കെ കട്ടക്ക് മുന്നേറാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് അടിപൊളിയായിട്ടുള്ള ലോബിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇത് എന്തായിട്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മളെ ബർമുഡ പ്ലാനൊക്കെ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. ബർമുഡയിലെ കുറച്ച് പ്ലാനുകൾ, അപ്പോൾ ബർമുഡയിൽ നല്ല മാറ്റങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിനെ പറ്റിയുള്ള വീഡിയോ എക്സ്പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക.